ഹൈ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് ഇന്നലെ വന്നിട്ടുള്ള രണ്ട് അതിഥികളെ പിടിച്ചിട്ട് ഒന്നിനെ പാട്ടയിലും മറ്റേനെ ഞാൻ കവറിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നിങ്ങൾ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പുലിവാക്ക് ജസ്റ്റ് ഒന്ന് ഫീഡ് ചെയ്ത് നോക്കാനാണ്. അപ്പോൾ ഇതുവരെ പുലിവാക്ക് ചെറിയ മീനുകളെയും പിന്നെ കുറച്ച് ചെമ്മീനൊക്കെ ആണെങ്കിൽ കൊടുത്ത് താക്കിയിട്ടുള്ളത്. അപ്പോൾ കൂറനും വാറ്റനൊന്നും ഇതുവരെ കൊടുത്തു നോക്കിയില്ല. അപ്പോൾ അഥവാ ഈ നിങ്ങൾ അങ്ങനെ എടുക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും ഈ മീനൊന്നും കിട്ടിക്കോളണം എന്നില്ല. അപ്പം വാറ്റനെ കൂറനെ കിട്ടുകയാണെങ്കിൽ അത് ഡയറക്റ്റ് ഫീഡ് ചെയ്യാമല്ലോ. അപ്പോൾ ഈ കൂറകൾ ഇന്നലെ രാത്രി നമ്മളെ പുരയിലേക്ക് കയറി എന്നതാണ്. അപ്പോൾ ഈറ്റിങ്ങളെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. കാരണം നമ്മൾ ഈ തിന്നണയിലൊക്കെ വന്നിട്ട് കാട്ടിട്ട് പോവുക, അല്ലെങ്കിൽ നമ്മൾ ഉറങ്ങണ സമയത്ത് നമ്മളെ മേലൊക്കെ കയറിയിട്ട് ഓടിക്കളിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ ഉറങ്ങണ സമയമാണെങ്കിൽ പെട്ടെന്ന് ഞെട്ടി എണീച്ചു പോകും. അപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമ്മളിതിനെ പിടിച്ചിട്ട് ഈറ്റിങ്ങൾക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെയൊക്കെ നമുക്കിതിൻ്റെ ശല്യം ഒഴിവായി കിട്ടും. പിന്നെ നമ്മളെ പ്രാവും കൂട്ടിലൊക്കെ ഇഷ്ടംപോലെ വന്നിട്ട് കൂട് കൂട്ടുന്നുണ്ട്. അപ്പം അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് ഇഷ്ടംപോലെ സാധനം കിട്ടും ചെയ്യും. അപ്പോൾ എന്തായാലും ഞാൻ ഇല്ലാതെ കിട്ടു നോക്കി, ഈറ്റിങ്ങൾ ജസ്റ്റ് വന്ന് നോക്കുന്നുണ്ട് അനക്കും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്, പക്ഷേ എടുക്കണില്ല. ചെറിയ പേടി കാര്യങ്ങളൊക്കെ ഉള്ള പോലെയാണുള്ളത്. അപ്പോൾ രാവിലെ ഞാൻ ഈറ്റിങ്ങൾക്ക് ഫീഡൊന്നും കൊടുത്തില്ല. സാധാരണ നമ്മളിപ്പോൾ ചെറിയ മീനൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തന്നെ പെട്ടെന്ന് വന്നിട്ട് അടിച്ച് പോകേണ്ടതാണ്. അപ്പോൾ ഈ കൂറനെ അഥവാ അത് എടുക്കുന്നുണ്ടെങ്കിൽ അടിച്ച് പോകുന്ന സമയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് എടുക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ നമുക്ക് വേറൊരു ദിവസം കുറച്ചുകൂടി സേഫൊക്കെ ആയിട്ട് ജസ്റ്റ് ഒന്ന് ഫീഡ് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ അഥവാ ഇനി ഇതിനകത്ത് ഇട്ട് വെച്ച് പോവുകയാണെങ്കിൽ ഈ കൂറയിൽ നിന്ന് വന്ന് ചത്തിട്ട് ഒന്നായിട്ട് ചീഞ്ഞിട്ട് വെള്ളം ഒന്നായിട്ട് നാശമാവും. അപ്പോൾ അതിനേക്കാളും നല്ലത് നമ്മൾ അതിനെടുത്തിട്ട് ഒഴിവാക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ പിടിച്ചു വെച്ചിട്ടുള്ള വേറെ കുറച്ച് മീനുണ്ട്, അതിനെ നമുക്ക് ഫീഡ് ചെയ്ത് നോക്കാം. ഇതിൽ ചൂലിയുണ്ട്, ചാണപ്പറച്ചുണ്ട്, പിന്നെ കുറച്ച് കടുങ്ങാലിൻ്റെ കുട്ടികളും, പിന്നെ ഒന്ന് രണ്ട് ചെമ്മീനും ഉണ്ട്, പിന്നെ ഒരു ചെറിയ നമ്മളെ തവളമുട്ടലും ഉണ്ട്. എന്തായാലും രാവിലെ തന്നെ ഈറ്റിങ്ങൾ കൊടുക്കുന്ന ആദ്യത്തെ ഫുഡാണ്. അപ്പോൾ എന്തായാലും കയറി അടിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഓരോന്നിനായിട്ട് മെല്ലെ മെല്ലെ ഇട്ട് കൊടുക്കുക. അതിന് മുന്നേ നമ്മൾ കവറിലുള്ള മീനിനെ ഈറ്റ ഒരു പാട്ടയിലേക്ക് നമ്മൾ ആക്കുന്നുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഓരോന്നിനെ അതിനകത്ത് പിടിച്ചിട്ട് കൊടുക്കാൻ സുഖമാണ്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ എല്ലാ മീനുകൾക്ക് ക്ലിയറായിട്ട് കാണുന്നുണ്ടാവും. ഒക്കെ ഒരു ആവറേജ് സൈസുള്ള മീനാണ്, വലിയ മീനുകളൊന്നുമില്ല. വലിയ മീനുകൾ ഇട്ട് കൊടുത്താൽ അത് അടിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു ചാണപ്പറച്ചിനെ പിടിക്കാം. അപ്പോൾ ചാണപ്പറച്ചി നമ്മളെ ഫൈറ്ററിനൊക്കെ ലുക്കുള്ളൊരു സാധനമാണ്. വലിയ കളറോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ചടി പോയിട്ടുണ്ട്. എന്തായാലും നമ്മൾ നിലത്തു നിന്ന് തന്നെ എടുത്ത് കുറച്ച് മണ്ണും കാര്യങ്ങളൊക്കെ ആയി ഉണ്ടാവും, വിഷയമില്ല, വെള്ളത്തിലേക്ക് ഇടുമ്പോൾ പൊയ്ക്കോളും. അപ്പോൾ മീൻ അടിക്കേണ്ടതാണ്, പക്ഷേ അത് ഒരു വിധത്തിലും ചാൻസ് കൊടുക്കണില്ല. അതൊരു മൂലയെ പോയിട്ട് അനങ്ങാണ്ട് നിൽക്കുകയാണ്. ചില മീനിൻ്റെ നേക്കാണത്, ഓരോരോ മൂല പോയിട്ട് അനങ്ങാണ്ട് നിൽക്കും. അപ്പോൾ ഈ പുലിവാവ് വരുന്ന സമയത്ത് അനക്കല്ലാത്തതുകൊണ്ട് തന്നെ അതിന് മനസ്സിലാവില്ല. അപ്പോൾ അത് അവിടെ നിന്ന് പോവുകയും ചെയ്യും. അപ്പോൾ എന്തായാലും അതിനെ നശിച്ചൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്തായാലും ഈ ചാണപ്പറച്ചിൽ സ്ഥിരം പരിപാടിയാണിത്. ആദ്യമൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറേ നേരം പുലിവാവിനിട്ട് കളിപ്പിക്കും. അതിന് ശേഷം ഏതെങ്കിലും ഒരു മൂലയെ പോയി അങ്ങോട്ട് പതിഞ്ഞ് നിൽക്കും. എന്നിട്ട് പുലിവാവ് എയിമിട്ടിട്ട് അതിനടിക്കാൻ വരുമ്പോൾ നമ്മൾ വാക്കി ഇപ്പം അടിക്കും ഇപ്പം അടിക്കുമെന്ന്. പക്ഷേ നൈസായിട്ട് മൂപ്പര് ചുമരമല്ല അങ്ങോട്ട് പറ്റിയെന്നുള്ളൂ. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് അതിൻ്റെ മേലുള്ള വെള്ളം കാര്യങ്ങളൊക്കെ ഊർന്നു പോയിട്ട് മീനിൻ്റെ ശരീരം ആകെ ഉണങ്ങും. ഉണങ്ങി അത് അവിടെ കിടന്ന് ചാവും. ചില മീനൊക്കെ ചില സമയത്ത് വെള്ളത്തിലേക്ക് തന്നെ ചാടാറുണ്ട്. എന്നാൽ പോലും പുലിവാവിൻ്റെ തൊള്ളയിലേക്കാണ് ലാസ്റ്റ് ഐറ്റിങ്ങൾ എത്തുക. അപ്പോൾ നമ്മൾ അടുത്തത് ഇട്ട് കൊടുത്തത് കണ്ണഞ്ചാത്തനാണ്. ഇട്ട് കൊടുത്തത് മാത്രമേ നമ്മൾ കണ്ടുള്ളൂ, പെട്ടെന്ന് തന്നെ സ്ട്രൈക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈറ്റിങ്ങൾ ഫുഡ് എടുത്ത് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് റൗണ്ട് അടിക്കും. അതിന് ശേഷം ഒരു ബബിൾ ഇട്ടിട്ടാണ് അതിൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ അത് ഇറക്കുന്നത്. അപ്പോൾ അതാണ് ഈറ്റിങ്ങളൊരു സ്റ്റൈൽ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് മെല്ലെ മെല്ലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് ഇട്ട് കൊടുക്കാൻ പോകുന്നത് ചൂലി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മീനാണ്. പരലിൻ്റെ ഗ്രൂപ്പ് പെട്ട തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന ഒരു മീനാണ്. തുപ്പൽ പൊട്ടി എന്നൊക്കെ ചില സ്ഥലത്തൊക്കെ പേരുണ്ട്. അപ്പോൾ അതിനെ കുറച്ച് ഓടിച്ചിട്ടിട്ട് തന്നെയാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇതിലേക്ക് ഏത് മീനിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും ശടപടാന്നടി എന്തായാലും വരും. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് ഒരു ചാണപ്പറച്ചിനും കൂടി ഇട്ട് നോക്കാം. അപ്പോൾ നേരത്തെ ചാണപ്പറച്ചിൻ്റെ ആ കളി കളിക്കുമോയെന്ന് നോക്കി നോക്കാം. അപ്പോൾ എന്തായാലും നേരത്തെ തന്നെ അത്ര സൈസൊന്നുമില്ല. അപ്പോൾ എന്താ സ്ഥിതിന്ന്, ആ അതിനെന്തായാലും അടിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ മാതിരി കളിപ്പിക്കാനൊന്നും അതിന് സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാനിത് ആ ചെറിയൊരു കടുങ്ങാലിൻ്റെ കുട്ടീനെ എടുത്തിട്ടുണ്ട്. ഈ സൈഡിലേക്കായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട സമയത്ത് തന്നെ മുന്നിൽ വന്നിട്ടുള്ള പുലിവാഹ അടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അടുത്തത് നമ്മൾ ചെറിയൊരു തവളമാക്കിനെയാണ് എടുത്തിട്ടുള്ളത്. അതിനി നമുക്ക് ഇതിനൊക്കെ ഫീഡ് ചെയ്ത് നോക്കാം. ഇതിനെ മുന്നേ അരിച്ചപ്പോൾ നമുക്ക് തവളമാക്കിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ കൊടുത്ത സമയത്ത് ആദ്യം എടുത്തിട്ടില്ലെങ്കിലും പിന്നെ എപ്പോഴെങ്കിലും ഐറ്റിങ്ങൾക്ക് വിശക്കുമ്പോൾ അതൊക്കെ പിക്ക് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ തവളമുട്ടൽ നമ്മൾ ഇടുന്ന സമയത്ത് തന്നെ താഴോട്ട് പോയിക്കാളും. അപ്പോൾ നമുക്ക് എന്തായാലും സൈഡിൽ ഇട്ട് നോക്കാം. അടിക്കുന്നുള്ള പ്രതീക്ഷ ഒന്നും കാണുന്നില്ല. എന്തായാലും നമ്മൾ സ്ഥിരം
നടക്കണ പോലെ തന്നെ അത് താഴോട്ട് പോയിട്ടുണ്ട്. ഇനി ഒരു ചെറിയൊരു പരലിൻ്റെ കുട്ടിയും കൂടി ഉണ്ട്, അതിനു കൂടി നമ്മൾ ഫീഡ് ചെയ്തിട്ടുണ്ട്.